ഹായ് ഫ്രണ്ട്സ്, ഗ്രേസ് ആൻഡ് ഇൻഫോ സിസ്റ്റത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഏറ്റവും ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ്. എല്ലാവർക്കും ഉപകാരപ്രദമായ വീഡിയോ ആണ്. വേറൊന്നുമില്ല, ഇലക്ട്രോണിക്സ് ചെയ്യുന്നവർക്കും നമ്മുടെ നോർമൽ ഇലക്ട്രോണിക്സിലേക്ക് വരുന്നവർക്കും ഒക്കെ ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഇത് വേരിയബിൾ പവർ സപ്ലൈ ആണ്. വേരിയബിൾ പവർ സപ്ലൈയുടെ PCB, അതിൻ്റെ കമ്പോണൻറ്റുകൾ ഒക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ എന്താണ് വേരിയബിൾ പവർ സപ്ലൈ എന്ന് പറഞ്ഞാൽ, നമുക്ക് 1 വോൾട്ട് മുതൽ 25 വോൾട്ട് വരെ വേരി ചെയ്ത് എടുക്കാൻ പറ്റും. അതിനകത്ത് ഇവിടെ 2 കൺട്രോളും കാര്യങ്ങളൊക്കെ വരും. ഒന്ന് കറണ്ട്, അതായത് വോൾട്ടേജിൻ്റെ തീവ്രത, കറണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നതും. രണ്ടാമത്തേത് വന്നിട്ട് ഇത് വോൾട്ടേജ് അഡ്ജസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ 2 നോബുകളാണ് ഇതിനകത്ത് വരുന്നത്. അതിൻ്റെ അസംബ്ലിങ്ങും മറ്റു കാര്യങ്ങൾ, ഇത് പാർട്ടുകളായിരിക്കും. നല്ല ലെങ്തുള്ള വീഡിയോ ആയതുകൊണ്ട് ഫസ്റ്റ് പാർട്ട്, സെക്കൻഡ് പാർട്ട്, തേർഡ് പാർട്ട് വരെ ഉണ്ടാവും. അപ്പം ഫസ്റ്റ് പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, നമുക്ക് ഇതിൻ്റെ അസംബ്ലി നോക്കാം. ഇത് രണ്ടാമത്തെ പാർട്ടുകളിൽ ഇതിൻ്റെ സ്കീമാറ്റിക് ഡയഗ്രാമും മറ്റു കാര്യങ്ങളൊക്കെയും ആഡ് ചെയ്യുന്നതാണ്. ആദ്യത്തെ പാർട്ടിൽ നമ്മുടെ ഇതിൻ്റെ അസംബ്ലിയാണ്. ഇത് ഓൺലൈനായിട്ട് തന്നെ മേടിച്ചതാണ്. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് ഈ കവറിലാണ് വരുന്നത്. ആ കവർ പൊട്ടിച്ച് കഴിയുമ്പോഴേക്ക് ഒരു PCB, 4 സിപ്പ് ലോക്ക് കവറുകളിലായിട്ട് ഇതിൻ്റെ സാധനങ്ങൾ. $10K വാല്യൂ വരുന്ന റെസിസ്റ്ററാണ്, വേരിയബിൾ റെസിസ്റ്ററാണ് ഇവിടെ ആഡ് ചെയ്യാനുള്ളത്. 2 കൺട്രോൾ, ഇതിനകത്ത് ജസ്റ്റ് അതിൻ്റെ ലെഗുകൾ വളച്ച് വെച്ചു. അങ്ങനെ ഇതിനകത്ത് എല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട് വാല്യൂ, അതനുസരിച്ച് എല്ലാം ഇടേണ്ടതുണ്ട്. ഡയോഡ്, ഡയോഡിനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ വരയുള്ള ഭാഗം ഈ PCBക്കകത്തും ഉണ്ടാവും, ഈ ലൈൻ. ഓക്കെ, അപ്പം നമ്മൾ അതങ്ങനെയാണ് ഇതിനകത്ത് വയ്ക്കാനുള്ളത്. ലെഗ് ജസ്റ്റ് ഞാൻ ഇങ്ങനെ വളച്ച് വയ്ക്കുകയാണ്. സോൾഡറിങ് കഴിഞ്ഞതിന് ശേഷം നമുക്കത് കട്ട് ചെയ്ത് കളയാം. ഇത് റെക്ടിഫയർ ഡയോഡാണ്, അതായത് AC സപ്ലൈ ഉള്ള നമ്മുടെ ട്രാൻസ്ഫോമറാണ് ഇതിൻ്റെ ഇൻപുട്ടിൽ കൊടുക്കുന്നത്. റെക്ടിഫൈ ചെയ്തെടുക്കാനുള്ള ഡയോഡാണ്. അപ്പം ഡയോഡ് കഴിഞ്ഞതിന് ശേഷം ആ കിറ്റിൽ നമുക്ക് വന്നിരിക്കുന്നത് 4 സ്ക്രൂ ആണ്. സ്ക്രൂ ഇങ്ങനെ സർഫസിൽ ഉറപ്പിച്ച്, നമ്മൾ ഏതെങ്കിലും സർഫസിൽ വയ്ക്കാനുള്ള സ്ക്രൂ ഇതിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. പിന്നെ അല്ലാതെ ഇപ്പം ഞാൻ ഇടാൻ പോകുന്നത് 447 MFD 50 വോൾട്ടിൻ്റെ കപ്പാസിറ്റർ ഇലക്ട്രോലൈറ്റിക്കാണ്. ഇത് പോളറൈസ്ഡ് ആണ്. അതിനത് ഇവിടെയാണ് അതിൻ്റെ പൊസിഷൻ അവർ കൊടുത്തിരിക്കുന്നത്. അവിടെ തന്നെ അതിലാണ്. എന്നിട്ടാണ് ലെഗുകൾ വളച്ച് വെച്ചു. പൊളാരിറ്റി ഉള്ളത്, ഇത് പോളറൈസ്ഡ് ആയിട്ടുള്ള കപ്പാസിറ്ററുകൾ, അതിന് പൊളാരിറ്റി ഉണ്ടായിരിക്കും. അത് ആ രീതിയിൽ തന്നെ. നെഗറ്റീവിന് നമ്മുടെ ഈ ബോർഡിൽ മാർക്ക് ചെയ്തിട്ടുണ്ടാകും നെഗറ്റീവ്, ആ രീതിയിൽ തന്നെ ഇടുക. ഓക്കെ,
അപ്പോൾ ഒരു പാക്കറ്റിൽ വന്ന സാധനം ഒഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കണക്ടറുകളാണ് അതുകൊണ്ട് ഇവിടെ വരുന്നത്. അതിൻ്റെ കണക്ടറും അതിൻ്റെ വയറുകളും. കണക്ടറും കൂടെ വേണമെങ്കിൽ നമുക്കിപ്പം തന്നെ ഇതിനകത്ത് ചെയ്യാം. കണക്ടറിൻ്റെ ലൊക്കേഷൻ ഒന്ന് നോക്കട്ടെ. ഇവിടെയല്ല, ഈ ഭാഗത്തല്ല വരുന്നത്. 10K അതിൽ നമുക്ക് കണക്ടറിൻ്റെ ലൊക്കേഷൻ നോക്കാം. കണക്ടറും ഇതിൻ്റെ വയറും ഞാൻ ജസ്റ്റ് മാറ്റി വെച്ചു. അതെല്ലാം കണക്ട് ചെയ്ത് വരുമ്പോൾ ഈ ഭാഗത്തുമായിട്ടാണ് അത് വരുന്നത്. ലാസ്റ്റ് വയ്ക്കാം. നമുക്ക് അടുത്ത സിപ്പ് ലോക്ക് കവർ ഓപ്പൺ ചെയ്യാം. ഇതിൻ്റെ മെയിൻ ഫിൽറ്ററാണ്. ഇതിൻ്റെ വാല്യൂ വന്നിട്ട് 3300 മിഎഫും 50 വോൾട്ട്. അത് ഇങ്ങനെ മാർക്ക് ചെയ്തിരിക്കുന്നത് നെഗറ്റീവ്. കപ്പാസിറ്ററിലും അതുപോലെ മാർക്ക് ചെയ്തിരിക്കുക, അത് നെഗറ്റീവാണ്. അത് നമ്മളങ്ങനെ തന്നെ ഇതിനകത്ത് വയ്ക്കുകയാണ്. വെച്ചതിന് ശേഷം അതിൻ്റെ ലെഗുകളൊന്ന് വളച്ച് വെച്ചു. ഇപ്പോൾ ഒന്നും സോൾഡർ ചെയ്തിട്ടില്ല, ജസ്റ്റ് എല്ലാം ഇങ്ങനെ വെച്ചിട്ടേ ഉള്ളൂ. ഓക്കെ, ഇനി അടുത്ത് ഒരു ട്രാൻസിസ്റ്ററാണ്. ഇതിൻ്റെ വാല്യൂ വന്നിട്ട് D882P എന്ന് പറയുന്ന ഒരു BD ടൈപ്പ് ട്രാൻസിസ്റ്ററാണ്. അതെവിടെയാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം. ഈ ലൊക്കേഷനിലാണ് അത് പറഞ്ഞിരിക്കുന്നത്. അതിന് ഒരു വൈറ്റ് മാർക്ക് അവർ ചെയ്തിട്ടുണ്ട്. അത് ഹീറ്റ് സിങ്ക് ഈ ഭാഗം ആണ് വരേണ്ടത്. അപ്പോൾ അങ്ങനെ തന്നെ നമ്മൾ PCBയിലേക്ക് വെച്ചു. എന്നിട്ട് അതിൻ്റെ ലെഗുകൾ പതിയെ അങ്ങോട്ടും ഇങ്ങോട്ടും വളച്ച് വെച്ചു. അടുത്തത് ഒരു ഫ്യൂസബിൾ റെസിസ്റ്ററാണ്. ഇത് വന്നിട്ട് 0.47 47 ഓംസ്, അതായത് പോയിൻ്റാണ്. 1 ഓംസിന് താഴെ ഉള്ളതാണ്. 5 വാട്ടാണ് ഇതിൻ്റെ കറണ്ട് റേറ്റിംഗ്. ആ റെസിസ്റ്റർ നമ്മൾ ഇതിനകത്ത് വെച്ചായിരുന്നു. കഴിഞ്ഞു. ഇതൊക്കെ ഫാൻ കണക്ട് ചെയ്യേണ്ട ചെറിയ പിന്നുകളാണ്. ആ പിന്നുകളൊക്കെ ഞാൻ ലാസ്റ്റ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഒരു ഇലക്ട്രോലൈറ്റ് കപ്പാസിറ്ററാണ്, വളരെ ചെറുതാണിത്. അതിൻ്റെ വാല്യൂ എത്രയാണെന്ന് നോക്കിയിട്ട് പറഞ്ഞുതരാം. ഇത് 10 MFD 50 വോൾട്ടാണ്. ഈ കപ്പാസിറ്റർ ഇതിൽ എവിടെയാണ് വരുന്നതെന്ന് നോക്കാം. അത് ഈ ഭാഗത്തായിട്ടാണ്, ഇത് ഇവിടെ ആയിട്ടാണ് വരുന്നത്. അതും ഇലക്ട്രോലൈറ്റിക്കാണ്. അതിന് പോളാരിറ്റി ഉള്ളതാണ്, പോളറൈസ്ഡ് ആണ്. ഓക്കെ, ചെയ്യുന്നു. ഇനി വരുന്നത് ഒരു ഡയോഡാണ്. ഡയോഡിൻ്റെ വാല്യൂ 1N4004 എന്ന് പറയുന്ന വാല്യൂലുള്ള ഡയോഡാണ്. ആ ഡയോഡ് എവിടെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് നോക്കാം. ഇവിടെയാണ് ആ ഡയോഡ് പറഞ്ഞിരിക്കുന്നത്. അവിടെ തന്നെ വയ്ക്കുകയാണ്. ആ ഡയോഡ് നമ്മളതിനകത്ത് കണക്ട് ചെയ്തായിരുന്നു. പിന്നെ ഇനി വരുന്നതെന്ന് പറയുന്നത് ട്രാൻസിസ്റ്ററാണ്. ആ ട്രാൻസിസ്റ്ററിൻ്റെ വാല്യൂ S9014 എന്നാണ്. PCBയിൽ എവിടെയാണ് വരുന്നത് നോക്കാം. അത്
ഇവിടെ കാണുന്നുണ്ട് 9015 എന്ന് പറയുന്ന ട്രാൻസിസ്റ്റർ. 9015. അപ്പോൾ ഇത് ഈ ട്രാൻസിസ്റ്റർ ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. ട്രാൻസിസ്റ്റർ അവിടെ കണക്ട് ചെയ്ത് എന്നിട്ട് അതിലേക്ക് പതിയെ വളച്ചു വെച്ചു. ഒരു ട്രാൻസിസ്റ്ററും കൂടെ ഉണ്ട്, അത് എവിടെയാണെന്ന് നോക്കട്ടെ. ഈ ഭാഗത്തായിട്ടാണ് അടുത്തത്. നോക്കി നിങ്ങൾക്ക് അതിൻ്റെ പൊസിഷനും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. ഓരോ കമ്പോണൻ്റ് ഇടാനുള്ള ഇത് നിങ്ങൾക്ക് ഇതുവഴി ഞാൻ ചെയ്യുന്നത് കാണുമ്പോൾ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നും. ഒന്നുമില്ല, നിസ്സാരമാണ്. അതിനകത്ത് വാല്യൂ ഉണ്ട്, നമ്മൾ ഇടുന്നതിൻ്റെ പുറത്ത് വാല്യൂ എഴുതിയിരിക്കും. പിന്നെ റെസിസ്റ്ററൊക്കെ ആണെങ്കിൽ കളർ കോഡിങ് ആയിരിക്കും, അതനുസരിച്ച് അത് പ്ലേസ് ചെയ്യുക അതേത് സ്ഥലത്ത്. ഇനി അടുത്തുള്ളത് ഒരു ഡിസ്ക് കപ്പാസിറ്ററാണ്. അത് 224 എന്നാണ് അതിൻ്റെ വാല്യൂ. 224 നോക്കാം. എവിടെയാണ് വരുന്നത്? ടെനേഷനിലേക്ക് ചെറുതായിട്ടൊന്ന് വളച്ച് വയ്ക്കാം. ഒരു 224 കൂടെ ഉണ്ട്. ലൊക്കേഷൻ കണ്ടുപിടിക്കണം. ലൊക്കേഷൻ ഇവിടെ 224. നമ്മൾ കപ്പാസിറ്റർ ഇട്ട് കഴിഞ്ഞു. റെസിസ്റ്റർ ഏറ്റവും ലാസ്റ്റ് എന്നിട്ട് അടുത്ത പാക്കറ്റ് അൺബോക്സ് ചെയ്തു. ഇതാണ് നമ്മുടെ മെയിൻ പവർ ട്രാൻസിസ്റ്റർ. ഇതുവഴി ഇതിൻ്റെ കളക്ടറിലേക്ക് കൊടുക്കുന്ന വോൾട്ടേജിനനുസരിച്ചിട്ടാണ് നമുക്ക് വേരിയബിളായിട്ട് വോൾട്ടേജ് കിട്ടുന്നത്. അതൊക്കെ കുറച്ച് തിയറി നമുക്ക് വേറൊരു വീഡിയോയിൽ ചെയ്യാം. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ജസ്റ്റ് ഇത് മനസ്സിലാക്കുക, അത്രമാത്രം മനസ്സിലാക്കുക. അത് ഇവിടെയാണ് വരുന്നത്. ഇത് ഹീറ്റ് സിങ്ങിലൊക്കെ നമ്മൾ ഉറപ്പിച്ചാണ് നിർത്താനുള്ളത്. നന്നായിട്ട് ഹീറ്റാവുന്ന ഭാഗം. ഇത് വന്നിട്ടൊരു വോൾട്ടേജ് റെഗുലേറ്ററാണ്. $24 വോൾട്ടിൻ്റെ ഒരു വോൾട്ടേജ് റെഗുലേറ്ററാണ്. അതിവിടെയാണ് ഉള്ളത്. നമ്മളിവിടെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഫാൻ 24 വോൾട്ടാണ്. ആ ഫാനിലേക്കുള്ള സപ്ലൈ ഈ റെഗുലേറ്ററിൽ നിന്നാണ് പോകുന്നത്. ബാക്കിയുള്ളത് നമുക്ക് സെക്കൻഡ് പാർട്ട് വീഡിയോയിൽ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടിപ്പോകും. ബാക്കിയുള്ള കമ്പോണൻ്റ് അസംബ്ലിയും സോൾഡറിങ്ങും എല്ലാം നമുക്ക് രണ്ടാമത്തെ പാർട്ടിൽ കാണാം. ഓക്കെ ഫ്രണ്ട്സ്.